നമസ്കാരം. ഉച്ചവാർത്ത ആരംഭിക്കുകയാണ്. ആദ്യം പ്രധാന തലക്കെട്ടുകൾ നോക്കാം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയുമെന്നും തന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്ന് കരുതുന്നില്ല എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി. ഹൈക്കോടതി അന്വേഷണത്തിൽ എല്ലാം വെളിപ്പെടുമെന്നും വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികരണം. ജീവനക്കാരും ഇടനിലക്കാരും ഉൾപ്പെട്ട ഗൂഢസംഘങ്ങൾ ദേവസ്വം ക്ഷേത്രങ്ങളിൽ വിളയാടുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് UDF. നാൽപ്പത്തൊമ്പതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം E. സന്തോഷ് കുമാറിന്. അവാർഡ് തപോമയുടെ അച്ഛൻ എന്ന കൃതിക്ക്. ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർക്ക് ക്ലീൻ ചിറ്റ് നൽകി അന്വേഷണ റിപ്പോർട്ട്. രക്തപ്രവാഹം നിലച്ചതിലും പഴുപ്പ് വന്നതിലും റിപ്പോർട്ടിൽ പരാമർശമില്ല. ഡോക്ടറെ പിന്തുണച്ച് KGMOയെ. നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് മാധവ് പ്രസീത. മധ്യപ്രദേശിൽ കുട്ടികളുടെ മരണത്തിന് ഇടയാക്കിയ കോൾഡിഫ് സിറപ്പിന്റെ 170 സാമ്പിളുകൾ ഡ്രഗ് കൺട്രോൾ വകുപ്പ് കേരളത്തിൽ നിന്നും പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അപകടമുണ്ടാക്കിയതായി കരുതുന്ന SR-13 ബാച്ച് കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടില്ലെന്ന് നിഗമനം. മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് 14 കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടർ അറസ്റ്റ്. ലഡാക്ക് ചർച്ചയ്ക്ക് സംഘടനകളെ അനുനയിപ്പിക്കാൻ വീണ്ടും കേന്ദ്ര നീക്കം. സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കാതെ ചർച്ചകൾക്കില്ലെന്ന് സംഘടനകൾ. വെടിവയ്പിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കും വരെ ജയിലിൽ തുടരുമെന്ന് സോനം വാങ്ചുക്. സോനത്തിന്റെ ഭാര്യ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കും. വിവാദങ്ങൾക്കിടെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. മത്സരം കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ. പാക് താരങ്ങൾക്ക് ഹസ്തദാനം നൽകില്ലെന്ന് BCCI. മത്സരത്തിന് മഴ ഭീഷണി. ഉച്ചവാർത്തയിലേക്ക് വിശദമായി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് തുടർച്ചയായ 2ാം ദിവസവും ചോദ്യം ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കഴിഞ്ഞ 5 വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് വ്യക്തത വരുത്താനായിരുന്നു ചോദ്യം ചെയ്യൽ. ഹൈക്കോടതിയുടെ അന്വേഷണത്തിലൂടെ എല്ലാം വെളിപ്പെടുമെന്നും സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തുവരുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലിനായാണ് രാവിലെ 9 മണിയോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ 5 വർഷത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു. തിരുവനന്തപുരത്തും ബംഗളൂരുവിലുമായി നടത്തിയ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ചും ചോദ്യം ചെയ്യും. 3 വർഷത്തിനിടെ 30 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തനിക്കെതിരായ ആരോപണങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തള്ളി. തന്റെ കൈവശം തന്നുവിട്ടത് ചെമ്പുപാളികൾ ആണെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. സ്വർണം പൂശാൻ ചെലവ് വഹിച്ചത് താനടക്കം 3 പേരാണെന്നും മൊഴി നൽകിയിരുന്നു. കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് അന്വേഷണ സംഘം സ്വർണം നഷ്ടപ്പെട്ടതിൽ വ്യക്തത വരുത്തുന്നത്. ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ എല്ലാം തെളിയുമെന്നും സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തുവരുമെന്നും ചോദ്യം ചെയ്യലിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു. ഉദ്യോഗസ്ഥർ ചോദിച്ചതിനെ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഇപ്പോൾ അന്വേഷണത്തിലും എല്ലാം വെളിപ്പെടും. സത്യം തെളിയുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളായ വാസുദേവൻ, അനന്തസുബ്രഹ്മണ്യം, രമേശ് എന്നിവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. ഇദ്ദേഹത്തിന് സഹായം ചെയ്തതായി സംശയിക്കുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്കും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം നീളും. അമൃത ന്യൂസ്, തിരുവനന്തപുരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് താൻ മോശമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A. പത്മകുമാർ. താൻ ചുമതലക്കാരനായിരിക്കെ ശബരിമലയിൽ നിന്നും ഒരു തരി പൊന്നുപോലും പോയിട്ടില്ല, പോകാൻ അനുവദിച്ചിട്ടില്ല. 2019 നവീകരണത്തിന് നൽകിയത് സ്വർണം പൂശിയ ചെമ്പുപാളിയാവാം. അതിൽ വ്യക്തത വരുത്തേണ്ടത് ഉദ്യോഗസ്ഥനാണെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു. സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കണമെന്നാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇതിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ 2 വർഷം പ്രസിഡൻ്റായിരുന്ന സമയത്താണ് സ്ത്രീ പ്രവേശന പ്രശ്നം, അതുപോലെ തന്നെ കോവിഡ് തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനിടയ്ക്കാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് UDF. കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യം തെളിയില്ലെന്ന് കൺവീനർ അടൂർ പ്രകാശ് കോഴിക്കോട് പറഞ്ഞു. ഇത്രമാത്രം ഒരു വലിയ കൊള്ള നടക്കുമ്പോൾ ആ കൊള്ളയ്ക്ക് പിന്നിൽ എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത്? അത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ചുമതല വഹിച്ചവർ അതിൽ പങ്കാളിത്തമുണ്ടോ?
അല്ലെങ്കിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും അതിൽ പങ്കാളികളാണോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ പുറത്ത് വരാൻ കഴിയുന്നത്. കട്ട മുതൽ ഒളിപ്പിക്കുന്നതിന് സംരക്ഷണം തീർക്കുന്നതിനാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് ACC ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ. ആലപ്പുഴയിൽ UDF സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. കട്ട മുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവചമൊരുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തിൽ ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായിരുന്നു എന്നാണ് പറയുന്നത്. 2000 ഇന്നലെയും മെഞ്ഞാനും ചാനൽ പത്രങ്ങളിലും എല്ലാ സ്ഥലങ്ങളും അവർ കണ്ടതുപോലെ പറഞ്ഞ സ്വർണ്ണമായിരുന്നു, ചെമ്പായിരുന്നു. ചെമ്പ് ആധികാരികമായി ദേവസ്വം റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ദേവസ്വം ഭരണം സർക്കാർ അവസാനിപ്പിക്കണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. SNDP യോഗം മുഖമാസികയായ യോഗനാഥം എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശം. ഗൂഢസംഘങ്ങൾ ക്ഷേത്രങ്ങളിൽ വിളയാടുന്നു, സമ്പന്നരായ ഭക്തരിൽ നിന്ന് സൂത്രപ്പണികളിലൂടെ പണം തട്ടുന്നു, ജീവനക്കാരും ഇടനിലക്കാരും ഉൾപ്പെട്ടതാണ് ഈ ഗൂഢസംഘങ്ങളെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. SNDP യോഗം മുഖമാസികയായ യോഗനാഥത്തിന്റെ എഡിറ്റോറിയലാണ് മാസികയുടെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ വെള്ളാപ്പള്ളിയുടെ വിമർശനം. ദേവസ്വം ഭരണം സർക്കാർ അവസാനിപ്പിക്കണമെന്നും ദേവസ്വം ഭരണത്തിൽ നടക്കുന്നത് കെട്ടക്കാര്യങ്ങളാണെന്നും ഗൂഢസംഘങ്ങൾ പ്രമുഖ ദേവസ്വം ക്ഷേത്രങ്ങളിൽ വിളയാടുന്നുവെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വിമർശിച്ചു. നല്ല ഉദ്യോഗസ്ഥർക്ക് ദേവസ്വത്തിൽ ജോലി ചെയ്യാൻ കഴിയില്ലെന്നും യോഗനാഥത്തിൽ എഴുതിയ എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാട്ടുന്നു. ദേവസ്വം ഭരണത്തിൽ കെട്ടക്കാര്യങ്ങളാണ് നടക്കുന്നത്. സ്വർണ്ണ തട്ടിപ്പിനെക്കുറിച്ച് അയ്യപ്പ ഭക്തരുടെ നെഞ്ചുനീറുന്ന വാർത്തകളാണ് ദിനവും കേൾക്കുന്നത്. അതിന്റെ പഴി സർക്കാരുകൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. ക്ഷേത്ര വരുമാനത്തിൽ ഏറിയ പങ്കും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ശമ്പളവും നൽകാനാണ് വേണ്ടിവരുന്നത്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന രീതിയിലെ ദേവസ്വം ഭരണം അവസാനിപ്പിക്കേണ്ട കാലമായി എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെ കൂടുതൽ കടന്നാക്രമിക്കാതെ ദേവസ്വം ബോർഡിനെ പഴിചാരി സർക്കാർ നിലപാടിനെ വെള്ളപൂശുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അമൃത ന്യൂസ്, ആലപ്പുഴ. ശബരിമലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നാമജപ പ്രതിഷേധം തുടങ്ങാൻ ഹിന്ദു ഐക്യവേദി ഒരുങ്ങുന്നു. മറ്റന്നാൾ മുതൽ വരുന്ന ഞായറാഴ്ച വരെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നാമജപ പ്രതിഷേധ പരിപാടി നടത്താനാണ് തീരുമാനം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കുക, ശബരിമലയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളിൽ CBI അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാമജപ പ്രതിഷേധം. നാൽപ്പത്തിയൊൻപതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം E. സന്തോഷ് കുമാറിന് 2024 പ്രസിദ്ധീകരിച്ച തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ദേവിക ചന്ദ്രൻ ചേരുകയാണ്. ദേവിക, വയലാർ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. E. സന്തോഷ് കുമാറിനാണ്. സന്തോഷ് കുമാറുമായി സംസാരിക്കുകയുണ്ടായോ? അദ്ദേഹവുമായി സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചില്ല മായ. എന്നിരുന്നാലും വളരെയധികം സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്നത് മലയാളത്തെ സാഹിത്യത്തിന്റെ ഈ ഉള്ളറകളെ, അതായത് മനുഷ്യ ജീവിതത്തിന്റെ സങ്കീർണതകളെയൊക്കെ മനോഹരമായി വരച്ചു കാട്ടുന്ന ഒരു കൃതിയാണ് ഈ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന കൃതി. അത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കൃതിയാണ്. ഇതിനു മുൻപും അനവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡും കേരള ബാലസാഹിത്യ നോവലിനുള്ള അവാർഡുമൊക്കെ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കാക്കരദേശത്ത് ഉറുമ്പുകളൊക്കെ ഒരുപാട് പ്രേക്ഷക പ്രശംസ നേടിയ നോവലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോവലിന് ഈ ഒരു സമ്മാനം ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു കൃത്യമായിട്ടുള്ള മനുഷ്യ ജീവിതത്തിന്റെ സങ്കീർണതകളെയൊക്കെ അടയാളപ്പെടുത്താനുള്ള ഒരു കഴിവിന് കൂടിയാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ പെരുമ്പടവൻ ശ്രീധരനാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. 1 ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമന്റെ ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ ഒരു അവാർഡ്. ഒക്ടോബർ 27-ാം തീയതി അദ്ദേഹത്തിന് ഈ അവാർഡ് സമ്മാനിക്കും. മായ. ദേവിക, ഈ തപോമയുടെ അച്ഛൻ എന്ന പുസ്തകം ദശകങ്ങളായി അഭയാർത്ഥി പ്രവാഹങ്ങളുമായി ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്ന കൊൽക്കത്ത എന്ന മഹാനഗരത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന ഒരു നോവൽ കൂടിയാണ്. ഇത് വായിച്ചിട്ടുണ്ടോ ഈ പുസ്തകം? ആ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ പുസ്തകത്തെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം കൊൽക്കത്തയിലെ തന്നെ അഭയാർത്ഥികളുടെ ജീവിതത്തിന്റെ സങ്കീർണതകളെ വരച്ചു കാട്ടുന്ന ഒരു ചിത്രമാണ്, മറഞ്ഞു പോകുന്ന അഭയാർത്ഥികളെ പറ്റി പറയുന്നൊരു ചിത്രമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മായ. ദേവികയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അല്പസമയം മുമ്പാണ് ഈ വർഷത്തെ വയലാർ അവാർഡ് പ്രഖ്യാപിച്ചത്. വയലാർ അവാർഡിന് അർഹനായത് ഈ സന്തോഷ് കുമാറാണ്. സന്തോഷ് കുമാറിൻ്റെ
തപോമയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള അഭയാർത്ഥി കുടുംബത്തിൻ്റെ കഥയാണ് ഈ തപോമയുടെ അച്ഛൻ എന്ന പുസ്തകത്തിൽ പറയുന്നത്. തങ്ങൾക്കു കൂടി വേരുറപ്പിക്കാനുള്ള ഒരു വാഗ്ദത്ത ഭൂമി സ്വപ്നം കാണുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ വിചിത്രമായ അനുഭവങ്ങളിലേക്കൊക്കെയാണ് തപോമയുടെ അച്ഛൻ വായനക്കാരെ കൊണ്ടുപോകുന്നത്. മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടർ അറസ്റ്റിൽ. മരുന്ന് നിർദ്ദേശിച്ച ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപക പരിശോധന ആരംഭിച്ചു. കേന്ദ്രം ഇന്ന് വൈകിട്ട് സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. മരുന്നുകൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും റിപ്പോർട്ടുണ്ട്. മധ്യപ്രദേശിലെ ചിന്ദ്വാര പരാസി ആശുപത്രിയിലെ ഡോക്ടറാണ് പ്രവീൺ സോണി. കോൾഡ്രിഫ് ചുമമരുന്നാണ് കുട്ടികൾക്ക് നൽകിയത്. ഡോക്ടർക്കെതിരെയും സേഷൻ ഫാർമ എന്ന കമ്പനിക്കെതിരെയും പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. രാജസ്ഥാനിൽ ചുമമരുന്ന് കഴിച്ച ഒരു കുട്ടി കൂടി മരിച്ചിട്ടുണ്ട്. നേരത്തെ 2 കുട്ടികൾ മരണപ്പെട്ടിരുന്നു. അതിനിടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രാജ്യവ്യാപക പരിശോധന ആരംഭിച്ചു. ഓരോ സാമ്പിളുകളിലും ഡൈ എത്തിലീൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച ചുമമരുന്നിൽ അനുവദനീയമായതിലും അധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ കണ്ടെത്തിയിരുന്നു. കേരളവും മധ്യപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൾഡ്രിഫ് കപ്പ് സിറപ്പ് നിരോധിച്ചിട്ടുണ്ട്. ചുമമരുന്നുകൾ കുട്ടികൾക്ക് നൽകുന്നതിൽ രക്ഷിതാക്കളും ആരോഗ്യ പ്രവർത്തകരും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് കേരള വിഭാഗം അധികൃതർ അറിയിച്ചു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലെ മിക്ക ചുമരോഗങ്ങളും മരുന്നില്ലാതെ തന്നെ സ്വയം ഭേദമാകുന്നവയാണെന്ന് അധികൃതർ പറഞ്ഞു. അതിനാൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ചുമമരുന്നുകളുടെ പതിവായ ഉപയോഗം അനാവശ്യവും സുരക്ഷിതമല്ലാത്തതുമാണെന്ന് IAP ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് അമൃത ന്യൂസ്. മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ചെന്ന പരാതിക്കിടയാക്കിയ കോൾഡ്രിഫ് കപ്പ് സിറപ്പിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് സംസ്ഥാന ഡ്രഗ് കൺട്രോളർ വകുപ്പ്. സംസ്ഥാന വ്യാപകമായി മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ബ്രാൻഡിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഡ്രഗ് ടെസ്റ്റിംഗ് ലാബോറട്ടറികളിൽ ഈ സാമ്പിളുകൾ പരിശോധിക്കും. അനുവദനീയമായതിലും അധികം ഡൈ എത്തിലീൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. അപകടമുണ്ടാക്കിയതായി കരുതുന്ന SR13 എന്ന ബാച്ച് കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിയിട്ടില്ല എന്നാണ് നിഗമനം. സംസ്ഥാനത്ത് ഈ ബ്രാൻഡിന്റെ വിൽപ്പന തന്നെ ഡ്രഗ് കൺട്രോൾ നിരോധിച്ചിട്ടുണ്ട്. കപ്പ് സിറപ്പിന്റെ വിൽപ്പന തടയാനായി ആശുപത്രി ഫാർമസികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും നടത്തുന്ന പരിശോധനയും തുടരും. 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാർക്ക് ക്ലീൻ ചിറ്റ് നൽകി അന്വേഷണ റിപ്പോർട്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയെന്നാണ് DMO നിയോഗിച്ച അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. സെപ്റ്റംബർ 30-ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം റിപ്പോർട്ട് ആരെയൊക്കെയോ സംരക്ഷിക്കാനാണെന്നും നീതി കിട്ടുന്നതുവരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കുട്ടിയുടെ മാതാവ് പ്രസീത പറഞ്ഞു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണമാണ് പാലക്കാട് പല്ലശ്ശന സ്വദേശിയായ 9 വയസ്സുകാരി വിനോദിനിയുടെ വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്നതെന്നാണ് കുടുംബത്തിന്റെ പരാതി. തുടർന്ന് പരാതി അന്വേഷിക്കാൻ പാലക്കാട് DMO 2 ഡോക്ടർമാരെ നിയോഗിക്കുകയായിരുന്നു. ഇവർ നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ നിന്ന് കുട്ടിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചിരുന്നുവെന്നും സെപ്റ്റംബർ 30-ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡ്യൂട്ടി ഡോക്ടറുടെയും വകുപ്പ് മേധാവിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ ഒടിഞ്ഞ കൈയിൽ ചോരയൊലിച്ചുള്ള മുറിവുകളോടെയാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് രക്ഷിതാക്കൾ പറയുമ്പോൾ അത്തരമൊരു മുറിവിനെക്കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിലില്ല. റിപ്പോർട്ട് ആരെയൊക്കെ സംരക്ഷിക്കാനാണെന്നും നീതി കിട്ടുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കുട്ടിയുടെ അമ്മ പ്രസീത പറഞ്ഞു. ഞാൻ ആക്കുമ്പോൾ അവൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് പറയണു പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, എല്ല് 2 പൊട്ടിയതല്ലേ, അപ്പോൾ അതിൻ്റെ ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞു വരും. എൻ്റെ മകൾക്ക് നീതി വേണം. എൻ്റെ മകൾക്ക് എന്നല്ല, ഇപ്പം നാളെ ആരാണെങ്കിലും പോയാൽ അവർക്കൊരു നീതി വേണ്ടേ? കാരണം ഇന്ന് സംഭവിച്ച നാളെ വേറെ ഏതെങ്കിലും കുട്ടിക്ക് സംഭവിക്കില്ലെന്ന് എന്താ ഉറപ്പ്? സെപ്റ്റംബർ 24-ന് വീടിന് സമീപത്ത് കളിക്കുന്നതിനിടെയാണ് പെൺകുട്ടിക്ക് പരിക്കേറ്റത്. അന്ന് തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു. ഇതിനുശേഷവും കുട്ടിക്ക് വേദനയുണ്ടെന്ന് അറിയിച്ചപ്പോൾ 5 ദിവസം കഴിഞ്ഞ് വരാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചതെന്ന് കുടുംബം പറയുന്നു. 5 ദിവസത്തിന് ശേഷം പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം നിലച്ച് അഴുകിയ നിലയിലായിരുന്നു. കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബം കുട്ടിയുടെ ചികിത്സയ്ക്കായി സഹായം നൽകണമെന്നും ആവശ്യപ്പെടുന്നു. അമൃത ന്യൂസ്, കോഴിക്കോട്. കേരളത്തിലെ ആരോഗ്യം തകർന്നതിന്റെ തെളിവാണ് പാലക്കാട്ടെ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവമെന്ന് UDF കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞു.
ഈ ആരോഗ്യ രംഗത്ത് എല്ലാം തകർത്ത് തരിപ്പണമാക്കി മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റായി മാറിയിരിക്കുകയാണ് LDF ഗവൺമെൻറ്. ഇപ്പോൾ ഈ പാലക്കാട് നടന്ന സംഭവം, ആ കുട്ടി ഉറക്കം കഴിഞ്ഞ് പോയി അല്ലെങ്കിൽ എഴുന്നേറ്റ് എൻ്റെ കൈ എവിടെ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ, ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ലഡാക്ക് ചർച്ചയ്ക്ക് സംഘടനകളെ അനുനയിപ്പിക്കാൻ വീണ്ടും കേന്ദ്ര നീക്കം. നാളെയാണ് കേന്ദ്രം ചർച്ചയ്ക്ക് ലേ അപെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും അടക്കമുള്ള സംഘടനകളെ വിളിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതേസമയം സോനം വാങ്ചുക്കിനെ മോചിപ്പിക്കാതെ ചർച്ചകൾക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സംഘടനകൾ. വെടിവയ്പിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അതുവരെ ജയിലിൽ തുടരുമെന്നും സോനം അറിയിച്ചു. സോനം വാങ്ചുക്കിന്റെ ഭാര്യ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കും. അറസ്റ്റിലായ 70 പേരിൽ 30 പേരെ മോചിപ്പിച്ചെന്ന് ലഡാക്ക് ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പശ്ചിമബംഗാളിലെ ഡാർജിലിംഗിൽ മണ്ണിടിച്ചിൽ 14 പേർ മരിച്ചു. കനത്ത മഴയ്ക്ക് പിന്നാലെയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. രക്ഷാപ്രവർത്തനം തുടരുന്നു. കൂടുതൽ പേർ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. സിലിഗുരി മിറിക് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇരുമ്പുപാലം കനത്ത മഴയിൽ ഒലിച്ചുപോയി. ബംഗാളിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. കരൂർ ദുരന്തത്തിൽ പ്രതികളായ TVK നേതാക്കൾ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. TVK നേതാക്കളുടെ ജാമ്യാപേക്ഷ തള്ളിയ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജി നാളെ പരിഗണിക്കും. TVK ജനറൽ സെക്രട്ടറി N. ആനന്ദ്, ജോയിന്റ് സെക്രട്ടറി നിർമ്മൽ കുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് വെള്ളിയാഴ്ച മദ്രാസ് ഹൈക്കോടതിയുടെ ജസ്റ്റിസ് M. ജ്യോതിമാരന്റെ ബെഞ്ച് തള്ളിയത്. ഈ സാഹചര്യത്തിലാണ് TVK നേതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി കടുത്ത ഭാഷയിലാണ് വിജയെയും തമിഴക വെട്രി കഴകം പാർട്ടിയെയും വിമർശിച്ചത്. 41 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ അട്ടിമറി അടക്കം TVK ഉന്നയിച്ച പശ്ചാത്തലത്തിൽ IG അസ്ര ഗാർഗിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ദുരന്തത്തിൽ CBI അന്വേഷണം നിരാകരിച്ച മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ രൂപീകരിച്ച് നടപ്പാക്കുന്നതുവരെ നാഷണൽ ഹൈവേകളിലും റോഡുകളിലും ഒരു രാഷ്ട്രീയ പാർട്ടികളും യോഗങ്ങളോ പൊതുസമ്മേളനങ്ങളോ നടത്തരുതെന്നും ഉത്തരവിട്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് അമൃത TV. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭത്തെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കാൻ ഡൽഹി പോലീസ് കമ്മീഷണർ സതീഷ് ഗോൾഷയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ പദ്ധതി തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. സമീപകാലത്ത് നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ഉണ്ടായത് സമാന സ്വഭാവമുള്ള പ്രതിഷേധങ്ങളാണ് എന്ന വിലയിരുത്തലാണ് ഈ നടപടി. പുതിയ തലമുറ സമരങ്ങളുടെ സാധ്യത മുൻനിർത്തി അത് എങ്ങനെ നേരിടണം എന്നതുമായി ബന്ധപ്പെട്ട് വിശദമായി പഠിക്കാനുള്ള തീരുമാനമാണ് ഡൽഹി പോലീസ് കൈക്കൊണ്ടത്. ഓണം ബമ്പർ ഭാഗ്യശാലി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരില്ലെന്ന് ടിക്കറ്റ് വിൽപ്പന നടത്തിയ ലതീഷ്. ടിക്കറ്റ് നേരിട്ട് ബാങ്കിൽ നൽകും. നെട്ടൂർ സ്വദേശിയായ വനിതയ്ക്കാണ് ലോട്ടറി അടിച്ചത് എന്നാണ് തന്റെ നിഗമനമെന്നും അദ്ദേഹം പറഞ്ഞു. അവർ വരുന്നില്ല. അവർ നാളെ മറ്റന്നാളെ ബാങ്കിൽ പ്രസന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവർ ആണെന്നുള്ള കാര്യം. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ വിറ്റ ടിക്കറ്റാണ് അവരെടുത്തത്. ഞാൻ കണ്ടിട്ടുമില്ല എൻ്റെ കടയിൽ നിന്ന്. പക്ഷേ എന്നോട് അവരുടെ നൈബറിനെ ഒരു ടിക്കറ്റ് കാണിച്ചിട്ടുണ്ട്, കൊണ്ടേ കാണിച്ച. അപ്പം പുള്ളിയാണിത് പറഞ്ഞത് അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്കറിയാൻ പാടുള്ളൂ. എന്തായാലും അവർക്ക് തന്നെയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ ലഹരി വേട്ട. 6 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ ജലീൽ ജസ്മാൻ പിടിയിലായി. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴിയാണ് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയത്. തിരുവനന്തപുരം കോവളത്തും ലഹരിവേട്ട നടന്നു. 190 ഗ്രാം MDMA-യുമായി സഹോദരങ്ങൾ പിടിയിലായി. ശ്രീകാര്യം സ്വദേശികളായ സാബു, രമ്യ എന്നിവരാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് ലഹരി. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്നാണ് MDMA പിടികൂടിയത്. ഡാൻസ് ഓഫ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തൃശൂർ പാലപ്പള്ളി നെടാമ്പാടത്ത് കാട്ടാനയുടെ ജഡം കണ്ടെത്തി. നെടാമ്പാടം ചെമ്പലങ്കാട് സ്വദേശി വേണാട്ട് ചിന്നമ്മയുടെ പറമ്പിലാണ് പിടിയാനയുടെ ജഡം കണ്ടെത്തിയത്. ശനിയാഴ്ച രാത്രി പെട്രോളിങ്ങിനെത്തിയ വനപാലകരാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. ജഡത്തിന് 4 ദിവസത്തെ പഴക്കമുണ്ടെന്നും ആന ചരിഞ്ഞതിന്റെ കാരണം വ്യക്തമല്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് മാസങ്ങളായി കാട്ടാനശല്യം രൂക്ഷമാണ്. വനാതിർത്തികളിലെ സോളാർ വേലി തകർത്താണ് കാട്ടാനകൾ മേഖലയിൽ എത്തുന്നത്. ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടുപോയ ആനയാണ് ചരിഞ്ഞതെന്നാണ് വിവരം.
തൃശൂരിൽ വീണ്ടും ATM കവർച്ചാശ്രമം. പൂങ്കുന്നത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ATM ആണ് കവരാൻ ശ്രമിച്ചത്. അലാറം മുഴങ്ങിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മുഖംമൂടി അണിഞ്ഞെത്തിയ ആളുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തേയില കുളുന്തിന്റെ വിലക്കുറവും രോഗബാധയും മൂലം ഇടുക്കിയിലെ കർഷകർ പ്രതിസന്ധിയിലാണ്. തേയിലപ്പൊടിക്ക് വില കുതിച്ചുയരുമ്പോഴും കുളുന്തിന് വില കുറയുന്നു. ഇതിന് പരിഹാരം കാണാൻ ടീ ബോർഡും ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി. ഇടുക്കി ജില്ലയിൽ 12,000-ഓളം ചെറുകിട തേയില കർഷകരുണ്ട്. ഉപ്പുതറ, തോപ്രാംകുടി, കാൽവരി മൗണ്ട്, വാഗമൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി സീസണിൽ പ്രതിദിനം 2.5 ലക്ഷം കിലോയോളം തേയിലക്കുളുന്താണ് ഫാക്ടറിയിലേക്ക് പോകുന്നത്. ഉൽപാദനം കൂടുന്ന സമയത്ത് ഫാക്ടറികൾ കൊളുന്ത് വാങ്ങുന്നത് നിർത്തും. ഇതോടെ വിൽക്കാൻ മറ്റു മാർഗമില്ലാതെ കർഷകർ തേയിലക്കുളുന്ത് ഉപേക്ഷിക്കുകയാണ് പതിവ്. വിലയിടിവാണ് കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. 18 രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഉൽപാദന ചെലവുമായി തട്ടിച്ചു നോക്കിയാൽ ഈ വില കൊണ്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. 30% വില 30% കൂടിയിട്ടും കൊളുന്തിന് ഇപ്പോഴും വില 20% കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയിലും നഷ്ടങ്ങൾ സഹിച്ചും വളലഭ്യതയൊക്കെ വളരെ കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൊളുന്ത് ഉൽപ്പാദിപ്പിച്ചിട്ടും കർഷകർക്ക് അതിന് ആനുപാതികമായ ഒരു വില ലഭ്യമാകുന്നില്ല. വളങ്ങളുടെ ലഭ്യതക്കുറവും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. സബ്സിഡി നിരക്കിൽ വളം നൽകാൻ ടീ ബോർഡ് നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. MC ബോബൻ, അമൃത ന്യൂസ്, ഇടുക്കി. കോട്ടയം നഗരസഭയിലെ മുൻ ശുചീകരണ തൊഴിലാളിക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന് പരാതി. 33 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിച്ച കറുപ്പസ്വാമിയാണ് നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം ദുരിതം അനുഭവിക്കുന്നത്. പല തലങ്ങളിലും പരാതികൾ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും കറുപ്പസ്വാമി പറയുന്നു. 33 വർഷം കോട്ടയം നഗരസഭയിൽ ശുചീകരണ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് കറുപ്പസ്വാമി. ഇക്കഴിഞ്ഞ മെയ് 31 ജോലിയിൽ നിന്നും വിരമിച്ചു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമായിട്ടില്ല. ഇത് സംബന്ധിച്ച് മുനിസിപ്പൽ സെക്രട്ടറിക്കും മുനിസിപ്പൽ ഹെൽത്ത് ഓഫീസർക്കും ജോയിന്റ് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ സേവന കാലയളവിൽ കറുപ്പസ്വാമി അനധികൃതമായി അവധിയെടുത്തിട്ടുള്ളതായി കണ്ടെത്തി എന്ന മറുപടിയാണ് അധികൃതരിൽ നിന്നും ലഭിച്ചത്. എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട് ഒരു നടപടി ഉണ്ടായില്ല. HSന് പരാതി കൊടുത്തു, ഹെൽത്ത് സൂപ്പർവൈസർക്ക് ഒരു നടപടി ഉണ്ടായില്ല. രണ്ടാമത് ഇവിടുത്തെ ജോയിന്റ് ഡയറക്ടറായ അവർക്ക് പരാതി കൊടുത്തു. അവിടെ നിന്ന് ഒരു ഉത്തരവ് എനിക്ക് കിട്ടി. ആ ഉത്തരവിൻ്റെ കോപ്പി കിട്ടിയിട്ടും ഒരു നടപടി ഉണ്ടായില്ല. കലക്ടർക്ക് കഴിഞ്ഞിടയ്ക്ക് പരാതി കൊടുത്തു. 1 മാസമായി. ഈ 1 മാസത്തിനിടെ കലക്ടറിന് അവിടെ നിന്ന് ജോയിന്റ് ഡയറക്ടർക്ക് അത് കൊടുക്കുകയും ജോയിന്റ് ഡയറക്ടറിൻ്റെ ഓഫീസിൽ നിന്ന് മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരത്തിൻ്റെ മറുപടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നാളതുവരെ എൻ്റെ പെൻഷൻ ബുക്ക് പോലും എന്നോട് ഒപ്പിട്ട് മേടിക്കാൻ തയ്യാറായില്ല. കാരണം എന്താണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. 8 മാസമായി ഞാൻ കൊടുത്ത അപേക്ഷയ്ക്ക് ഒരു മറുപടിയും കൂടാതെ ഒരു ക്ലർക്ക് അയാളുടെ മേശപ്പുറത്ത് ചുമ്മാതെ വെച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം എന്നെ ഇട്ടോ ഈ ഇത്രയും കൊല്ലം സർവീസ് ചെയ്ത എന്നെ ഇട്ട് എൻ്റെ പെൻഷൻ പോലും കിട്ടാത്ത രീതിക്കുള്ള ബുദ്ധിമുട്ടിലാണ്. താൻ അപേക്ഷ നൽകി മാത്രമാണ് അവധി എടുത്തിട്ടുള്ളതെന്നും തന്റെ അവധി അപേക്ഷകൾ മേലധികാരികൾ ഒരിക്കൽ പോലും തള്ളിയിട്ടില്ലെന്നും കറുപ്പസ്വാമി വ്യക്തമാക്കുന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ തന്റെ കടങ്ങൾ തീർക്കാൻ കഴിയുമായിരുന്നു എന്നാണ് കറുപ്പസ്വാമി പറയുന്നത്. അധികൃതരുടെ അലംഭാവത്തിനെതിരെ നിയമപോരാട്ടത്തിന് വേണ്ട സാമ്പത്തികവും ആരോഗ്യവും തനിക്കില്ല. ഒടുവിൽ ജില്ലാ കളക്ടർക്കും പരാതി നൽകി നീതിക്കായുള്ള കാത്തിരിപ്പിലാണ് ഇദ്ദേഹം. അമൃത ന്യൂസ്, കോട്ടയം. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 3 മണിക്കാണ് മത്സരം. വനിതാ ലോകകപ്പിന്റെ ഔദ്യോഗിക ആതിഥേയർ ഇന്ത്യയാണെങ്കിലും പാകിസ്ഥാന്റെ മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ശ്രീലങ്കയാണ്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യ പാകിസ്ഥാൻ പുരുഷ ടീമുകളുടെ ഫൈനലിന് ശേഷമുണ്ടായ വിവാദങ്ങൾ കെട്ടടങ്ങും മുന്നെയാണ് വനിതകളുടെ പോരാട്ടത്തിനും അരങ്ങൊരുങ്ങുന്നത്. വനിതകളുടെ മത്സരത്തിലും ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങൾക്ക് ഹസ്തദാനം നൽകില്ല. ഇക്കാര്യം നേരത്തെ BCCI വ്യക്തമാക്കിയിട്ടുണ്ട്. മാച്ച് റഫറിക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ടും ഉണ്ടാകില്ല. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെ 59 റൺസിന് തോൽപ്പിച്ചതിന്റെ ആവേശത്തിലാണ് ഇന്ത്യ ഇന്നിറങ്ങുന്നത്. ടോപ്പ് ബാറ്റിംഗ് നിര പരാജയപ്പെട്ടിട്ടും ദീപ്തി ശർമ്മയും അമൻജോതും അർദ്ധ സെഞ്ചുറികളുമായി നടത്തിയ പോരാട്ടം ഇന്ത്യൻ ടീമിന് ശുഭാപ്തി വിശ്വാസം പകരുന്നുണ്ട്. ബൗളിംഗിൽ പേസർ ക്രാന്തി ഗൌഡും സ്പിന്നർമാരായ ദീപ്തി ശർമ്മ, ശ്രീചരണി എന്നിവരും ഫോമിലാണ്.
ഏകദിന ക്രിക്കറ്റിൽ പാകിസ്ഥാന് ഇന്ത്യയെ ഇതുവരെ തോൽപ്പിക്കാനായിട്ടില്ലെന്നതും ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ 7 വിക്കറ്റിന് തോറ്റതിന്റെ ക്ഷീണത്തിലാണ് പാകിസ്ഥാൻ. ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞതോടെ 129 റൺസിന് ടീം പുറത്തായിരുന്നു. പ്രേമദാസ സ്റ്റേഡിയത്തിലെ പിച്ച് ബാറ്റർമാരെ പിന്തുണയ്ക്കുന്നതാണ്. മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊളംബോയിൽ കനത്ത മഴയുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് അമൃത ന്യൂസ്. ഉച്ചവാർത്ത പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നമസ്കാരം.